കേന്ദ്ര സഹകരണ വകുപ്പിന് കീഴിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മോഡലിൽ പുതിയ ഏജൻസി വരുന്നു. സഹകരണ സ്ഥാപനങ്ങളിലെ കള്ളപ്പണ നിക്ഷേപം കണ്ടെത്തുകയാണ് ഏജൻസിയുടെ ലക്ഷ്യം. പ്രത്യേക നിയമനിർമ്മാണത്തിലൂടെ ഏജൻസി യാഥാർത്ഥ്യമാകുമെന്നാണ് ഡൽഹി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സഹകരണ ബാങ്കിലെ ക്രമക്കേടുകൾ അടക്കം ഏജൻസി പരിശോധിക്കും. വിശദാംശങ്ങളുമായി ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. രാധാകൃഷ്ണൻ ഗുഡ് മോർണിംഗ്. രാധാകൃഷ്ണൻ ഇപ്പോൾ എവിടെ നിന്നാണ് സംസാരിക്കുന്നത്? രാധാകൃഷ്ണൻ എസ് കെ, ഇന്ന് ഈ മന്ത്രിമാർ ഓരോരുത്തരായി അവരവരുടെ ഔദ്യോഗിക ചുമതല ഏൽക്കുന്ന ദിവസമാണ്. ഇപ്പം ഞാനുള്ളത് ഈ ഐ ആൻഡ് ബി മിനിസ്റ്റർ ചുമതല ഏൽക്കുന്ന സ്ഥലത്താണ്. അനുരാഗ് ഠാക്കൂറാണ് പുതിയ വിവര പ്രക്ഷേപണ വകുപ്പ് മന്ത്രി. അദ്ദേഹം ചുമതലയേറ്റതിന് ശേഷം മാധ്യമങ്ങളോട് ചില സന്ദേശങ്ങൾ നൽകാനുണ്ട് എന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. വളരെ സുപ്രധാനമായിട്ടുള്ള ചില സന്ദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാം. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. 9:30 കൂടിയായിരിക്കും ഐ ആൻഡ് ബി മിനിസ്റ്റർ ചാർജ് ഏൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സഹകരണ ബാങ്കിൽ പുതിയ ഏജൻസി അന്വേഷണത്തിന് വരുന്നു, ഇ ഡി മോഡലിലായിരിക്കും അതെന്ന രീതിയിൽ വാർത്തകൾ വരുന്നു. അതിനെക്കുറിച്ച് എന്തൊക്കെയാ പറയാനുള്ളത്? തീർച്ചയായിട്ടും എസ് കെ, ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ സഹകരണ മേഖല രാജ്യത്ത് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾക്കും ഒക്കെ വിധേയമായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ മാത്രമല്ല, മഹാരാഷ്ട്ര അടക്കമുള്ള ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, പഞ്ചാബ് അടക്കമുള്ള സ്ഥലങ്ങൾ, കർണാടക പോലെയുള്ള സ്ഥലങ്ങൾ, ഇവിടെയെല്ലാം ബി ജെ പി സംബന്ധിച്ച് അവർക്ക് രാഷ്ട്രീയമായിട്ട് ചില ഉദ്ദേശങ്ങൾ കൂടിയുണ്ട്. ഇത്തരത്തിൽ സഹകരണ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നേരിട്ട് ഇടപെടുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ ഈ വകുപ്പിന് ആദ്യ മന്ത്രി എന്ന രീതിയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെയാണ് ഈ സഹകരണ വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് സഹകരണ മന്ത്രാലയത്തിൻ്റെ കീഴിൽ ഇ ഡി മാതൃകയിൽ ഒരു അന്വേഷണ ഏജൻസി വരാൻ പോകുന്നത്. ഒരു പ്രത്യേക നിയമനിർമ്മാണം നടത്തിയായിരിക്കും ഈ ഏജൻസി യാഥാർത്ഥ്യമാക്കുക. ഈ ഏജൻസി ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് സഹകരണ ബാങ്കുകൾക്കെതിരെ അനധികൃത പണം വരുന്നതും ഒക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള പല ആരോപണങ്ങളുമുണ്ട്. ഇത് അന്വേഷിക്കാൻ കൃത്യമായിട്ടുള്ള സംവിധാനമില്ല എന്നതാണ് നിലനിൽക്കുന്ന ഒരു പരാതി. ഇതിനടക്കം ഉള്ള ഒരു പരിഹാരം എന്ന രീതിയിലായിരിക്കും ഈ ഏജൻസി പ്രവർത്തിക്കുക. ഈ ഏജൻസി അടുത്ത് തന്നെ ഇതിൻ്റെ നിയമനിർമ്മാണം ഉണ്ടാവുകയും ഏതാണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഏജൻസി പ്രവർത്തന സജ്ജമാവുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എസ് കെ, താങ്ക് യു. ആർ രാധാകൃഷ്ണൻ എന്തായാലും വാർത്താ പ്രക്ഷേപണ വകുപ്പ് മന്ത്രി. അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നുവെങ്കിൽ നമുക്ക് വീണ്ടും അത് തത്സമയത്തിലേക്ക് മടങ്ങി വരാം. താങ്ക് യു ഫോർ ജോയിനിങ്.